വെൽക്കം ടു അവർ ചാനൽ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകണം. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു സ്നീസിങ് ചലഞ്ച് ആയിട്ടാണ് നമുക്ക്. കാരണം ഒരുപാട് പേര് നമ്മളോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു സ്നീസിങ് ചലഞ്ച് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. നമ്മൾ അതിന് പ്രകാരമാണ് ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ അതിന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വിചാരിച്ചു. അപ്പം ഇൻട്രൊഡ്യൂസ് ചെയ്തോളൂ. എൻ്റെ പേര് ഷാമിത, ഇത് എൻ്റെ മകള്, ഇതെൻ്റെ സിസ്റ്ററാണ്. എൻ്റെ പേര് ഷെജീനാന്ന്. എൻ്റെ പേര് സുഷൻസ. വാട്ടെ പേര്. അപ്പൊ ഇത് റൈസു, അഹമ്മദിനും റൈസ് എൻ്റെ അനിയനായിട്ട്. അപ്പോൾ ഞങ്ങളെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്കൊക്കെ ചെയ്യണം. ഞങ്ങളെ ഇതേമാതിരി ചാനലിലും ഞങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തുടർന്ന് കമൻറ്റ് ചെയ്യുക, ഞങ്ങളത് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അത് നമ്മൾ മൂക്ക് ഇടിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഗ്ലൗസ് എടുത്തിട്ടുണ്ട്, പിന്നെ മയിൽപ്പീരി, പിന്നെ ഒരു കോട്ടൻ്റെ തുണി വെച്ച് നമ്മൾ തിരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പൗഡർ മണക്കാൻ വേണ്ടിയിട്ട് പൗഡർ. നമുക്ക് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. കുഞ്ഞാക്ക് തിരി കൊടുക്കാൻ തുമ്മില അതെ വരുന്നുണ്ട്, വഴിയേ വരും. ഒരാശൂടെ ട്രൈ ചെയ്തിട്ട് നമ്മൾ നിൽക്കാം. വന്നു ഗൈസ്, വന്നു. ഒന്നേ കണ്ണിനാളിലൊക്കെ വന്ന് ഗൈസ്. ഞാൻ അടുത്ത ആൾക്ക് ട്രൈ ചെയ്യാം. അടുത്ത ഉമ്മച്ചി വേറല്ലേ. വരുന്നില്ല ഗൈസ്. എന്തായിരുന്നെന്താ എനിക്ക് അലർജി ഉണ്ടായിട്ട് പോലും ഗൈസ്. വന്ന് പക്ഷെ വരുന്നില്ല. വരുന്നുണ്ട് ഞാൻ അടുത്തത് ട്രൈ ചെയ്യാം. നമുക്ക് പൗഡർ പരീക്ഷിക്കാം ഗൈസ്. പൗഡർ നമ്മൾ പച്ച പേപ്പറിലാണ്. അങ്ങനല്ല, ഇത് നമുക്ക് പോത്തിക്ക് പൊത്തിക്കെടുക്കാം. വന്നില്ല ഗൈസ്. നമുക്ക് ഇനി വരത്താം. എന്തോ മൂക്കിക്ക് വലിച്ചിട്ട് അയ്യോ നമ്മള് എനിക്ക് തുമ്മലാത്തില്ല. എന്റെ മോത്ത് കഴിക്കും. Yes, of course. പൊത്തിക്കോ. എനിക്ക് ഏതോ സിനിമ ഇനി അടുത്തത് നമുക്ക് മയിൽപ്പീലി ട്രൈ ചെയ്യാം. രണ്ട് കാലെടുക്കാം. വേണ്ട, ആദ്യം വേണ്ട, വേണ്ട, ആദ്യം ചേർക്കണ്ട. ഇതെന്താണ് കേറുന്നുണ്ട്. come on. കണ്ണീന്നുള്ള പേര് ഗൈസ്. ഇപ്പൊ
മൂക്കൊന്ന് തിരിഞ്ഞു. അടുത്ത ട്രൈ ചെയ്യാം. അടുത്ത കണ്ണിന്റെ കണ്ണിനൊക്കെ അളവന് ഇങ്ങടാ. അയ്യോ മതി മതി മാറിക്കോളൂ. വരുന്നുണ്ടോ? എല്ലാരും മൂക്ക് ചൊറിയാണ്. ഞാൻ ഉണ്ടാക്കിക്കോളൂ. ഞങ്ങൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഗൈസ്. ഞാൻ മാത്രം ഞാനും തുമ്മിപ്പിടിക്കാം. ചൊറിയണത് വരുന്നില്ല. ചൊറിയുന്നുണ്ട്. പക്ഷെ ഉള്ളി നോക്കില്ല. വരുന്നില്ല. കണ്ണീനൊക്കെ വെള്ളം വന്നു. പക്ഷെ നോക്കി ഇനി നമുക്ക് ഇനി അടുത്ത എല്ലാവരുടെയും അലർജിയുടെ ആശാനാണ്. നിന്റെ മുഖത്തന്നെ എനിക്കറിയാം. പാലോടിക്കുന്നു കേട്ടു. കാരാട്ടം പിടിക്കുന്നൊരു മോളെ തുമ്മണില്ലാന്ന് പറഞ്ഞു. കട്ടി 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 അത് കിട്ടി. അങ്ങനല്ല. എനിക്ക് പേടിയാണ്. നിന്റെ ഇടിയാണ്. മതി പാലുടിക്കുന്നു. ചുപ്പിനാണിക്കാം. വല്ല കരാട്ടക്കാരിയാണ്. നോ പ്രോബ്ലം. എന്നെ ഇത്ര നേരം വേദനിപ്പിച്ചതിനുള്ള ശിക്ഷ കിട്ടണമെന്ന് കണ്ടു. മൂക്കിട്ടത് കണ്ണു മതി മതി. മതി മതി മതി. മൂക്കിന്റെ പാൽ പോയിട്ടുണ്ട്. ഇത് വിന്നറായിരിക്കുന്നത് സഫി, സെക്കൻഡ് ഷെജീന, പിന്നെ തോറ്റത് ഞാൻ.